Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Rama, Rama Rama, Hare Hare. हरे कृष्ण माता जी, नमस्कारम। हरे कृष्ण माता जी। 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 हरे कृष्ण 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 हरे हरे राम हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्णा माता जी। नमस्ते माता जी। हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे। हरे कृष्ण कृष्ण हरे हरे राम कृष्ण राम हरे हरे, राम हरे राम हरे हरे। कृष्ण कृष्ण हरे हरे, राम हरे राम राम हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे हरे कृष्ण हरे कृष्ण, हरे राम हरे कृष्ण कृष्ण हरे हरे, हरे कृष्ण माता जी। राम हरे हरे, हरे कृष्ण कृष्ण राम राम हरे हरे, हरे कृष्ण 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 माता जी। राम राम हरे हरे कृष्ण माता जी। राम हरे हरे, हरे कृष्ण राम हरे राम हरे कृष्ण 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 हरे हरे, हरे राम हरे राम राम हरे हरे, हरे हरे राम हरे कृष्ण हरे हरे कृष्ण हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण कृष्ण हरे हरे, राम हरे राम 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 हरे हरे हरे, हरे कृष्ण हरे हरे, हरे राम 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 हरे हरे राम हरे हरे, हरे कृष्ण हरे हरे कृष्णा।
ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കൃഷ്ണ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ കൃഷ്ണ ഭഗവതേ മാതാജി. വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് സന്യാസത്തിന്റെ പരിപൂർണത 18ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കാണ്. നമ്മളിന്ന് 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത് നമുക്കൊന്ന് നോക്കിയിട്ട് 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ കണ്ടത്? ശ്രദ്ധാവിഭാഗം എന്തൊക്കെയാ പറഞ്ഞത്? അതില് ഭഗവാൻ മൂന്ന് തരത്തിലുള്ളവരുടെ ആഹാരത്തെ കുറിച്ച് പറഞ്ഞു തന്നു അല്ലെ. ആഹാരശീലങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ആൾക്കാര് സാത്വികയില് ഗുണമുള്ളവരുടെ തമോഗുണമുള്ളവർക്കുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു. ഗുണങ്ങള് പറഞ്ഞു. ഭഗവാനെ ആരാധിക്കുന്നത് വിശുദ്ധ സത്വത്തിലുള്ളവർ. പിന്നെ ഗുണത്തിൽ ദാനം, തപസ്, ഭക്ഷണം. പിന്നെ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്ന് പറഞ്ഞു. അത് ചെയ്യാതെ കഴിഞ്ഞാല് എന്താണ്? അസത്തായിട്ട് മാറും അല്ലെ. ഇല്ലാതാണെങ്കിൽ അസത്താണെന്ന് കണ്ടു നമ്മള് അല്ലെ. അതെ, മനസ്സിലായ ഇന്നലത്തെ അധ്യായം? മനസ്സിലായി. അധ്യായം കഴിഞ്ഞു. ഇനി 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. 18ാമത്തെ അധ്യായത്തിലേക്ക് വന്ന് നിൽക്കാണ്. സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 18. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ അർജുനൻ പറയാണ്, ഭഗവാന്റെ അടുത്ത് ചോദിക്കാണ്, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ. ഇപ്പൊ 2 പേരവിടെ പറയുന്നത് എന്താണ്? ഋഷികേശ, പിന്നെ കേശിനിഷൂദന. 2 പേര് പറയണല്ലേ ഭഗവാന്. ഒന്ന് ഋഷികേശ. ഋഷികേശ എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ഋഷികേശ. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ആരാ നിയന്ത്രിക്കുന്നത്? ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാന് ഋഷികേശ എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ആഗ്രഹിക്കുകയാണ്, അർജുനന്റെ ഇന്ദ്രിയങ്ങൾ ആര് നിയന്ത്രിക്കുക? ഭഗവാൻ നിയന്ത്രിക്കുക. പിന്നെ കേശിനിഷൂദന. കേശിനിഷൂദന എന്ന് വെച്ചാല് കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് കേശിനിഷൂദന എന്ന് വിളിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ വിചാരിക്കുന്നത്? അസുരനെ, കേശി എന്ന് പറഞ്ഞ അസുരനെ വധിച്ച പോലെ അർജുനന്റെ ഈ സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അസുരന്മാരെ പോലെയാണ്, അസുരനെ പോലെയാണ് സംശയങ്ങൾ. അപ്പൊ അത് ആരില്ലാതാക്ക? കേശിയെ വധിച്ചതുപോലെ തന്റെ സംശയങ്ങൾ ഇല്ലാതാക്ക ഭഗവാൻ. അതാണ് ഇവിടെ അർജുനൻ ഭഗവാനെ ഋഷികേശ, കേശിനിഷൂദന എന്ന് വിളിക്കുന്നത്. എന്താ പറയണത്? എന്നിട്ട് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കാണ് ഇവിടെ ആര്? അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കാണ്. ഇതിന്റെ 2ന്റെയും ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അത് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളെയും
കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നത് ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് സന്യാസം എന്നാണ് ആര് പറയുന്നത്? വിദ്വാൻമാർ പറയുന്നത്. കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ എന്ത് പറയുന്നത്? ത്യാഗം എന്ന് വിളിക്കുന്നത്. കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. കർമ്മത്തിന്റെ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിന് സന്യാസം എന്ന് പറയും. ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മത്തിന് ഉപേക്ഷിക്കുന്നത് സന്യാസം, കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? വിദ്വാൻമാരും ബുദ്ധിമാന്മാരും പറയുന്നത്. ഭഗവാന്റെ അഭിപ്രായം അല്ല പറയുന്നത്. വിദ്വാൻമാരും ബുദ്ധിമാന്മാരും ഇങ്ങനെ പറയുന്നു എന്നാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ശ്ലോകങ്ങൾ കൊടുത്തിട്ടില്ല, കാരണം കുറച്ചധികം പോയിന്റുകൾ ഉള്ളതുണ്ട്. ഇത് വായിക്കാം നമുക്കപ്പോ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും എന്താണ്? ദോഷകരമാണ്. കാമ്യകർമ്മം എന്ന് വെച്ചാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതാണ്. അപ്പൊ അത് എങ്ങനെയാണ്? ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. യജ്ഞവും ദാനവും തപസ്സും ഇതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ബുദ്ധിമാന്മാര് പറയുന്നത് കാമ്യകർമ്മങ്ങൾ ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണം എന്ന് പറയുന്നു. പക്ഷെ ഋഷികളുടെ അഭിപ്രായത്തിൽ യജ്ഞവും ദാനം തപസ് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ്. ഈ ഭഗവാൻ പറയാണ്, ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പൊ ശാസ്ത്രപ്രകാരം ത്യാഗം 3 തരമുണ്ട്. അപ്പൊ ഇനി ഭഗവാന്റെ അഭിപ്രായം എന്താണെന്ന് പറയാണ്. ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കാൻ പോകാണ് എന്താണ് ത്യാഗം. നമ്മുടെ ശാസ്ത്രങ്ങളില് 3 തരത്തിലുണ്ട് ത്യാഗം എന്നാണ് പറയുന്നത്. എന്താണ്? യജ്ഞവും ദാനം തപസ് എന്നീ കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പിന്നെന്താ പറയുന്നത്? അതെങ്ങനെ ചെയ്യണം? ആസക്തിയില്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ ചെയ്യേണ്ടതാണത്. ഈ കർമ്മങ്ങൾ കർമ്മ നിർവഹണമെന്ന കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അത് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് അതെല്ലാം. അത് ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശമില്ലാതെ, ഫലം ആഗ്രഹിക്കാതെ നമ്മൾ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മളത് നിറവേറ്റേണ്ടത്. അതാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായത്തിൽ. അപ്പൊ ഭഗവാൻ പറയാണ്, നമ്മളിത് എന്തായാലും ചെയ്യണം, പക്ഷെ നമ്മളത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഉപേക്ഷിക്കേണ്ടതല്ല, പക്ഷെ ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മളത് ചെയ്യേണ്ടതെന്ന് ഭഗവാനോട് അഭിപ്രായം പറയാണ്. അപ്പൊ ഇനി ആ 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് ഭഗവാനോട് പറയാണ്. എന്താണ് പറയുന്നത്? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇവിടെ പറയുന്നത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. പക്ഷെ നമ്മളത് വ്യാമോഹം കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാം? നമ്മളത് ചെയ്യണം, നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാതെ, ഇപ്പൊ നമ്മളെ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാതെ നമ്മൾ എന്തുമൂലം അത് ചെയ്യാതിരിക്കുകയാണ്. നമ്മളത് അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ടാണ് അത് പറയുന്നത്. അടുത്തത് രാജസികമായ ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ടോ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയോ ചെയ്യാതെ വിട്ടാൽ അത് രാജസികമായ ത്യാഗം. രണ്ടാമത്തെ പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാം? രാജസികമായ ത്യാഗം എന്ന് പറഞ്ഞാല് നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പാടാണെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ അത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് എന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അതൊരിക്കലും നമ്മൾ എന്തിലേക്ക് നയിക്കില്ല? ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പോ നമുക്ക് എന്തെങ്കിലും ജോലികൾ ചെയ്യാം, നമ്മളത് ക്ലേശകരമാണെന്ന് കരുതിയിട്ട് നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്നാണ് പറയുന്നത്. പിന്നെ സ്വാത്വികമായിട്ടുള്ള ത്യാഗമാണെങ്കിലോ ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും
തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികം. അതായത് നമ്മൾ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്താണ് നമ്മുടെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണത് സാത്വികമായിട്ടുള്ള കർമ്മമാണെന്ന് പറയാം, ത്യാഗമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന നിത കർമ്മങ്ങള് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. പിന്നെ നമുക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് ക്ലേശകരമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് ചെയ്യാതെ വിട്ടാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. പിന്നെ ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതാണ് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. ഇപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറയുന്നത്, താനും കൃഷ്ണനും നിയതകർമ്മങ്ങൾ എന്ന് പറയുമ്പോ നിയതകർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, ഓരോ കർമ്മങ്ങൾ നിയമിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത് ചെയ്തേ പറ്റൂ. നമ്മളൊരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് ആ ജന്മത്തില് നമുക്ക് കുറെ കടമകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉണ്ടാവും ചെയ്യാനായിട്ട്. അത് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അല്ലേ? അതെ, നമ്മളിപ്പോ ഒരു മനുഷ്യജന്മം കിട്ടി, നമുക്ക് എന്തുണ്ട്, നമുക്ക് കുടുംബത്തിനോട് ഉത്തരവാദിത്തം ഉണ്ട്. ഒരു അച്ഛനായിട്ടും ഭർത്താവായിട്ടും മകനായിട്ടും സഹോദരനായിട്ടും സമൂഹത്തിനോട് കടപ്പാടുകൾ ഉണ്ടല്ലോ ചെയ്യേണ്ടതായിട്ടുള്ളത് ഓരോരുത്തർക്കും. അത് അടുത്തത് 12-ാമത്തിൽ എന്താ പറയുന്നത്, താനും രാജസീക ത്യാഗത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? 2-ാമത്തത് രാജസികമായ അതായത് നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ടോ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാല് നമുക്കത് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മമാണ്, പക്ഷെ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നമുക്കത് എന്താണ് ക്ലേശകരമാണ്, അത് ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്, അത് ചെയ്യാൻ കുറച്ച് പാടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ വിടുന്നത്. അങ്ങനെയുള്ളതിനെ നമുക്ക് എന്ത് പറയാം, രാജസീയമാണെന്ന് പറയാം. അതായത് ഇപ്പൊ നമ്മൾ ഉദാഹരണം നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, രാവിലെ എഴുന്നേൽക്കുന്നത്. രാവിലെ ഇപ്പൊ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു വിടതാണ്. ഇപ്പൊ രാവിലെ നമുക്ക് എഴുന്നേറ്റ് ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, രാവിലെ തന്നെ എഴുന്നേറ്റ്. പക്ഷെ നമുക്കത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, നമുക്ക് ക്ലേശകരമാണെന്ന് വിചാരിക്കുകയാണ്. കാരണം നമ്മളത് ചെയ്ത് രാവിലെ എഴുന്നേറ്റ് ഉറക്കം പോയി നമ്മളെ ദിവസം മുഴുവനും പ്രശ്നമാവും എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അത്തരത്തിലുള്ള പിന്മാറുന്നുണ്ടെങ്കിൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ് നമുക്ക് പറയാനായിട്ട്. അടുത്തത് പറയുന്നത്, താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും എങ്ങനെയാണ്, മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ അയാൾക്ക് പിന്നെ എന്ത് വരുന്നില്ല, സ്വന്തം കർമ്മഫലങ്ങളായിട്ടുള്ള സുഖദുഃഖാനുഭവങ്ങൾക്കൊന്നും അവർക്ക് പിന്നെ ഇടവരുന്നില്ല. അപ്പൊ താനും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും എങ്ങനെയായിരിക്കും, മുക്താവസ്ഥയിലായിരിക്കും. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയുന്ന കൃഷ്ണാവബോധനിഷ്ഠ, അതായത് ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിലായി മനസ്സിലാക്കിയ വ്യക്തി, ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും, മുക്താവസ്ഥയിലായിരിക്കും. അപ്പൊ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് ആ വ്യക്തിക്ക് ഒരിക്കലും വരുന്നില്ല. ഇനി ഭഗവാൻ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതനായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്, സാത്വികമായ കർമ്മം. അതായത് സാത്വികമായ കർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഗദ്വേഷരഹിതമായിക്കൊണ്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കാതെ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് എന്ത്, സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. രാജസികമായ കർമ്മം എന്ന് വെച്ചാലോ, തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മളാണ് എല്ലാം ചെയ്യുന്നതെന്നുള്ള അഭിമാനം, അതാണ് എന്താ മിഥ്യാഹംഭാവം എന്ന് വെച്ചാൽ നമ്മളാണൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യാം, ഏറെ പ്രയാസപ്പെട്ടിട്ടായാലും നമ്മളൊക്കെ ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്, നമ്മളാണൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഭാവത്തിൽ. അതാണ് എന്ത്, രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇനി താമസികമായിട്ടുള്ള കർമ്മോ, തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായ കർമ്മം.
ഇപ്പൊ 3 തരത്തിൽ കർമ്മം അനാസക്തനായിട്ട് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായ കർമ്മം എന്ന് വെച്ചാൽ നമുക്ക് ആസക്തി ഇല്ല, രാഗദ്വേഷരഹിതനാണ്, ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ല, അവിടെ ഫലത്തിൽ ആസക്തിയും ഇല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികം. നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യ അഹംഭാവം കൊണ്ട്, അതായത് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ചെയ്യാം, എന്താണ് നമ്മളാണ് ചെയ്യുന്നുള്ള ഒരു അഭിമാനത്തോടു കൂടി ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് എന്താണ് രാജസികമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെ കുറിച്ചോ അന്യർക്കുണ്ടാവുന്ന നാശത്തെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നതിനെതിരായിട്ട് ചെയ്യുന്നതാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം. ഇനി 3 തരത്തിലുള്ള ബുദ്ധി ഭഗവാൻ എന്താ പറയുന്നത്? 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറയാണ് ഇവിടെ. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്താണ്, ഭയപ്പെടേണ്ടതും പെടേണ്ടാത്തതും എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ് എന്നെല്ലാം അറിയാവുന്നതാണ് എന്ത് സാത്വികമായ ബുദ്ധി. ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കുന്നത് എന്താണ് സാത്വികമായ ബുദ്ധിയാണ്. ഇനി എന്താണ് പറഞ്ഞത്? രാജസികമായ ബുദ്ധി ധർമ്മം എന്താണ് അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യരുതാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത് രാജസികമായിട്ടുള്ള ബുദ്ധി. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, അധർമ്മം എന്ത് ധർമ്മം എന്ത്, ഇതൊന്നും വേർതിരിച്ചറിയാനാകാത്തത് രാജസികമായിട്ടുള്ള ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറയാണ്. ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, എന്താണ് പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇത് വേർതിരിച്ച് അറിയുന്ന ബുദ്ധി സാത്വികം. ഇത് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി ധർമ്മവും അധർമ്മവും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും അറിയാത്ത ബുദ്ധി, വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധി രാജസികം. ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കരുതി സദാ തെറ്റായ വഴിക്ക്, എപ്പോഴും നമുക്കപ്പോ എന്താണ് തെറ്റ് തന്നെയാണ്, ആ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായോ അത്? ഇപ്പൊ 3 തരത്തിലുള്ള ബുദ്ധി പറഞ്ഞു, ത്യാഗം പറഞ്ഞു, പിന്നെന്താ പറഞ്ഞത്? പറഞ്ഞ കൂടി പറഞ്ഞില്ലേ? ത്യാഗം, കർമ്മം അല്ലെ? 3 തരത്തിലുള്ള കർമ്മം പറഞ്ഞു. അപ്പൊ ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാൻ പറയാണ് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ. ഇപ്പൊ ഇതേപോലെ നമ്മൾ പ്രവർത്തിച്ച് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുക എന്നുള്ളതാണ് ഭഗവാൻ പിന്നെ പറയുന്നത്. അത് 51 മുതൽ 53 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട, അപ്പൊ ഇത്തരത്തിലുള്ള നമ്മുടെ ബുദ്ധി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗോദ്ദേശങ്ങളൊന്നും തീണ്ടാതെ വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് എന്നിവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെ ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയിരിക്കുന്നു. അപ്പോ എങ്ങനെയാണ് വിശുദ്ധ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി സാത്വികനായിട്ട് മാറുക? അപ്പൊ അതാണ് പറഞ്ഞത്, ഈ വ്യക്തിക്ക് എന്ത് സാധിക്കൂത്? മനോനിയന്ത്രണം പാലിച്ചുകൊണ്ട് ധ്യാനനിരതനായിക്കൊണ്ട് ഭഗവാനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് എന്ത് സാധിക്കും? സാത്വികനായിട്ട് മാറാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നതെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോചതീന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടാൻ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ ആ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ചിട്ട് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് പിന്നെ എന്തുണ്ടാവില്ല? ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അദ്ദേഹത്തിനുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി പരമാനന്ദം അനുഭവിക്കുന്നത് മാത്രമല്ല, അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കും. അയാൾക്ക് വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകാനും സാധിക്കും.
എങ്ങനെയാ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേതദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമാണ് എന്തറിയാൻ സാധിക്കുന്നത്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഭക്തി കൊണ്ട് തന്നെയാണ് എന്ത് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടാനും ദൈവ സാമ്രാജ്യത്തിൽ പ്രാപിക്കാനും സാധിക്കും. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം വേണം. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനും സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെയാണ് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ് ഇവിടെ? ഭക്തി എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഭക്തിയുടെ സേവനം തന്നെയാണ് അല്ലെ? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്ന ഭക്തി ഉണ്ടോ? നമുക്ക് അവിടെ വരുന്നുണ്ടോ? എന്ത് വേണം നമുക്ക്? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്? ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി വിശ്വാസല്ലേ? ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ സേവിക്കുക, എത്തിച്ചേരേണ്ട അവസ്ഥ, ഈശ്വരനിൽ നമുക്ക് ഭഗവാനുള്ള പ്രേമം നിങ്ങൾ ഭഗവാനോടുള്ള വിശ്വാസം, ആത്മാവിനെ പിന്തുടരുന്നതാണ് ഭക്തി. സേവനം ചെയ്യുന്നതിനല്ലേ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതെ, അതാണ് കറക്റ്റ്. നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഭക്തി കാണാൻ പറ്റും? ആർക്കെങ്കിലും ഭഗവാൻ അറിയാൻ പറ്റും? അത് ഇല്ല. നമ്മൾ എന്ത് വേണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം അല്ലെ? ഭഗവാൻ വേണ്ടി നമുക്കിത് ലാസ്റ്റ് ക്ലാസ് കേട്ടൊന്നും കൂടി പറയട്ടെ ഈ സബ്ജക്ട്. നമുക്ക് പറയാം. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏതു തരം പ്രവർത്തിയിൽ ഏർപ്പെട്ടാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും എന്ത് സാധിക്കും? അനശ്വരമായ ശാശ്വതമായ ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും ശരി, ഭഗവാനെ ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിക്കുന്ന ഭഗവാനോട് പറയാണ്, മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അധചേതോ അഹങ്കാരൻ നാശോഷ്യസി വിനക്ഷസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നു കഴിഞ്ഞാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്ത് സാധിക്കും? ഈ ബദ്ധ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും അവിടെ ഫലമെന്നും ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമ്മളെപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടെയാണ് ഇരിക്കുന്നതെങ്കിൽ ഭഗവാൻ തന്നെ നമ്മളെ ജീവിതത്തിൽ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനുള്ള ബുദ്ധി നമുക്ക് തരും. അങ്ങനെ അത് ചെയ്യാതിരിക്കുകയാണെങ്കിലോ അവർക്ക് നാശമായിരിക്കും ഫലമെന്നും ഭഗവാൻ ഇവിടെ പറയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അവിടെ പരമപുരുഷൻ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലെ കുടികൊള്ളുന്നു.
മാത്രമല്ല ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. പിന്നെ ആ ഭൗതിക ശക്തിയാൽ നിയന്ത്രിതമായ യന്ത്രം എന്ന പോലെ എല്ലാ ജീവാത്മാക്കളുടെയും ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇവിടെ പറയുന്നത് ആ പരമപുരുഷൻ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. അങ്ങനെ അവിടുത്തെ പ്രസാദം കൊണ്ട് ഈ പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ആ പരമപുരുഷന്, ആ ഭഗവാന് നീ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ആർക്ക് സമർപ്പിക്കുക? ഭഗവാന് സമർപ്പിക്കുക. ശരണാഗതി പോവുക, ഭഗവാന്റെ അടുത്ത് ശരണാഗതി പാകാനാണ് ഭഗവാൻ പറയുന്നത്. ശരണാഗതി ചെയ്യാം. ശരണാഗതി ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ എല്ലാതും ഭഗവാൻ ചെയ്യും. ആ പരമപുരുഷന് ശരണാഗതി ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് ശാന്തി പ്രാപിക്കാൻ സാധിക്കും. നമുക്കറിയാം, മഹാബലി ചക്രവർത്തിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? മഹാബലി ചക്രവർത്തി എന്താ ചെയ്തത്? ഭഗവാൻ മഹാബലി ചക്രവർത്തിയുടെ കാര്യം അറിയാം. നമുക്ക് ഓണായിട്ട് ബന്ധപ്പെട്ട് അറിയുന്ന ഒരു കാര്യമാണ് അല്ലെ മഹാബലി ചക്രവർത്തിയെ. മഹാബലി ചക്രവർത്തിയുടെ കഥയാണ് വാമനന് ദാനം നൽകുന്നു. വാമനൻ ദാനം കൊടുത്തത്. എങ്ങനെയാ കൊടുത്തത്? എന്താ ചോദിച്ചത് വാമനൻ? 3 അടി മണ്ണ്. 3 അടി മണ്ണ് ചോദിച്ചു. എന്നിട്ട് അത് ഇല്ലാണ്ടായപ്പോ ഒരു കാല് വെച്ച് രണ്ടാമത്തെ കാല് പാതാളാണെന്ന്. മൂന്നാമത്തെ കാല് വെക്കാൻ വേണ്ടി സ്ഥലം മഹാബലി സ്വന്തം ശിരസ് കാണിച്ചു കൊടുത്തു. അപ്പോഴോ എന്ത് സംഭവിച്ചു? മഹാബലിയെ ഭഗവാന്റെ സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോയി. ഭഗവാന്റെ ലോകം സ്വർഗലോകം എന്നല്ല. ആരാ പറഞ്ഞത്? ഭഗവാന്റെ സ്വർഗലോകത്തിലേക്ക് പറഞ്ഞയച്ചു. അന്ന് ഭഗവാൻ അവിടെ മഹാബലിക്ക് അനുഗ്രഹിക്കുകയാണോ ചെയ്തത്? മഹാബലിക്ക് ശിക്ഷയാണോ കൊടുത്തത്? അതാണ് ചോദ്യം. അനുഗ്രഹിക്കുക ചെയ്തത്. അനുഗ്രഹം നൽകിയത് ഭഗവാന്റെ പാദസ്പർശനം കൊണ്ട് മഹാബലിക്ക് മോക്ഷം കൊടുത്തു. മഹാബലിക്ക് അനുഗ്രഹമാണ് കൊടുത്തത്. അതായത് ഭഗവാൻ അവിടെ എന്താ ചെയ്യുന്നത് പറയാ ഞാൻ. അപ്പൊ ഭഗവാൻ അവിടെ മഹാബലി ചക്രവർത്തിയുടെ അടുത്ത് വാമനാവതാരത്തിൽ വന്നിട്ടില്ലേ 3 അടി മണ്ണ് യാചിച്ചു. അപ്പൊ 3 അടി മണ്ണ് കൊടുത്തത് 3 അടി മണ്ണ് വാങ്ങി. അപ്പൊ 3 വരദാനങ്ങളാണ് ഭഗവാൻ അവിടെ ആർക്ക് കൊടുക്കുന്നത്? ശരിക്കും മഹാബലി ചക്രവർത്തിക്ക് കൊടുക്കുന്നത്. ആദ്യത്തെ അടി വെച്ചപ്പോ എന്താണ്? ആദ്യത്തെ ഇത് കൊടുത്തത് എങ്ങനെയാണ്? ഭഗവാൻ ആദ്യം അളന്നത് പാതാള ലോകമാണെന്നും പിന്നെ താഴത്തുള്ള 7 ലോകങ്ങളാണെന്നും. രണ്ടാമത്തത് വന്നപ്പോ മുകളിലുള്ളത് 7 അളന്ന്. മൂന്നാമത്തത് സ്ഥലം ഇല്ലാണ്ട് വന്നു അല്ലെ? മൂന്നാമത്തത് സ്ഥലം ഇല്ലാണ്ട് വന്നപ്പോ മഹാബലി ചക്രവർത്തി എന്ത് ചെയ്തു? തന്നെ ഭഗവാന് സമർപ്പിച്ചു. ഇനി ഒന്നുമില്ല ചെയ്യാനായിട്ട്. എന്താ ചെയ്തത്? തന്നെ അങ്ങോട്ട് സമർപ്പിച്ചു. ശരണാഗതി പ്രാപിച്ചു ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ മഹാബലി ചക്രവർത്തിക്കും കൊടുത്തു. അങ്ങനെ ഭഗവാന് നമ്മളെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ തരും. അവിടെ അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒന്നാമത്തത് പാതാള ലോകം, താഴത്തുള്ള 7 ലോകങ്ങൾ അളന്നപ്പോ അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? സുതലത്തില് ഭൗതിക പ്രപഞ്ചത്തില് കാണാത്ത തരത്തിലുള്ള ഒരു ഗ്രഹം സൃഷ്ടിച്ചു കൊടുത്തിട്ട് ഇന്ദ്രന്റെ അമരാവതി ഉണ്ടല്ലോ, അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സാമ്രാജ്യമാണ് ആർക്ക് കൊടുത്തത്? അവിടെ മഹാബലിക്ക് കൊടുത്തത്. അപ്പൊ ആദ്യത്തെ അടിക്ക് കൊടുത്തതിന് ഭഗവാൻ കൊടുത്ത അനുഗ്രഹം അതാണ് വരം കൊടുത്തത്. രണ്ടാമത്തതോ മുകളിലെ 7 ലോകം കൊടുത്തു അല്ലെ? അതില് ഇനി നീ വീണ്ടും ജനിക്കുകയാണെങ്കിൽ, ഇനി നീ ഭൗതിക ലോകത്തിൽ ജനിക്കുകയാണെങ്കിൽ അടുത്ത ഇന്ദ്രൻ ആരായിരിക്കും? മഹാബലി ചക്രവർത്തി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു വരദാനം കൊടുത്തു. അടുത്തത് മൂന്നാമത്തത് എന്താ ചെയ്തത്? തന്നെ സമർപ്പിക്കുക ചെയ്തത് അവിടെ മഹാബലി ചക്രവർത്തി അല്ലെ? തന്റെ ശിരസ് കാണിച്ചു കൊടുക്കല്ലേ ചെയ്തത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? നീ എത്ര നാളാണ് നീ സുതലത്തിലുള്ളത് അതുവരെ അവിടുത്തെ ദ്വാരപാലകൻ ആരായിരിക്കും? ഞാനായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ തന്നെ ആർക്ക് അങ്ങോട്ട് കൊടുത്തു? സേവകനായിട്ട് മഹാബലി ചക്രവർത്തിക്ക് കൊടുത്തു. അപ്പൊ ഭഗവാന്
നമ്മൾ സ്വയം നമ്മൾ ഫുള്ള് ഭഗവാന് ശരണാഗതി പ്രാപിച്ച ഭഗവാൻ എന്താണ് നമുക്ക് ഭഗവാനെ തന്നെ തരാണ്. മനസ്സിലായോ? നമ്മൾ എങ്ങനെ കൊടുക്കുന്നു അതനുസരിച്ച് ഭഗവാൻ നമ്മളെടുത്ത് കാണിക്കുന്നു. ക്ലിയർ ആയോ? അപ്പൊ നമ്മളെ തന്നെ നമ്മൾ ഭഗവാന് സമർപ്പിച്ച ഭഗവാൻ എന്ത് ചെയ്യും നമുക്ക് വേണ്ടിയിട്ട് അതേപോലെ തന്നെ. അപ്പൊ ശരണാഗതി പ്രാപിക്കുക ഭഗവാന്റെ അടുത്ത് ശരണാഗതി പ്രാപിക്കുക എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ അങ്ങോട്ട് സമർപ്പിച്ച ഭഗവാൻ എന്താണ് ശാശ്വതമായിട്ട് പരമപദം പ്രാപിക്കാനും ഭഗവാൻ നമ്മളെപ്പോഴും സംരക്ഷിക്കുകയും ചെയ്യും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ അർജുനനോട് പറയാണ്, ഇത്രയും നേരം ഞാൻ നിനക്ക് പറഞ്ഞത് എന്താണ്? രഹസ്യമായ ജ്ഞാനങ്ങളാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യാ? ഇതില് ഹിതമെന്നും തോന്നുന്നത് എന്തോ അത് ചെയ്യാനാ പറയണത്. ഇതിൽ ഏതാണോ നിനക്ക് ഹിതം അത് നീ ചെയ്യാ. അപ്പൊ നിനക്ക് ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇതിൽ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ഏതോ അത് തെരഞ്ഞെടുക്കാനാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായിട്ട് നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ നീ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. നീ അപ്പൊ എന്ത് ചെയ്യണം? എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാല് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയാണ്, കാരണം നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. എങ്ങനെ ഭഗവാൻ ഓർക്കാനാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? ഓർമ്മയുണ്ടോ? ഏത് രൂപത്തിൽ ഓർക്കാനാ പറഞ്ഞത്? മറന്നോ? ശ്രീകൃഷ്ണനായ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ശ്രീകൃഷ്ണനായിട്ട് ശ്യാമസുന്ദര രൂപത്തിൽ ഓർക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ഭഗവാൻ എന്താ പറയുന്നത് അടുത്തതില്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. ഭഗവാൻ ആദ്യം പറഞ്ഞു നമ്മളെല്ലാം ചെയ്തു പോകണമെന്ന് പറഞ്ഞല്ലേ. ഇവിടെ പറയാണ്, നീ ഒന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല, നീ എന്നെ ശരണം തേടിക്കൊള്ളാൻ. മാമേകം ശരണം വ്രജ. നീ ഒന്നും ചെയ്യാതിരുന്നാലും കുഴപ്പമില്ല, നീ എന്നെ മാത്രം ശരണം തേടാണെങ്കിൽ നിന്നെ ഞാൻ രക്ഷിച്ചോളാം എന്ന് ഭഗവാൻ പറയാണ്. നേരത്തെ പറഞ്ഞെന്താണ്? നമ്മൾ ധർമ്മം ചെയ്യണം, ഇതൊക്കെ പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഭഗവാൻ പറയാണ്, നീ ഒന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല, നീ എന്ത് ചെയ്താൽ മതി? എന്നെ മാത്രം ശരണം തേടാ. എന്നെ മാത്രം ശരണം തേടാണെങ്കിൽ എല്ലാ പാപപ്രവർത്തനങ്ങളിൽ നിന്നും പ്രതികരണങ്ങളിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കാമെന്ന് ഭഗവാനോട് വാക്ക് തരാണ്. എവിടെ വന്നിട്ടാ പറയുന്നത്? 18ാമത്തെ അധ്യായത്തില് 66ാമത്തെ ശ്ലോകത്തിൽ. അത് ഇതുവരെ ഭഗവാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? നമ്മളോട് എല്ലാം ചെയ്യണം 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 എന്നാ പറഞ്ഞത് അല്ലെ. ഇവിടെ വന്നിട്ട് ഭഗവാൻ പറയാണ്, ഇനി നീ ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെ മാത്രം നീ ശരണം തേടാണെങ്കിൽ നിന്നെ ഞാൻ എന്ത് ചെയ്യും? എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാം, ഭയപ്പെടേണ്ട എന്നാണ് അവിടെ ആരോട് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. യാ ഇദം പരമം ഗുഹ്യം മത്ഭക്തോഷോപി ദാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഈ പരമരഹസ്യമായി ജ്ഞാനം എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ, ശുദ്ധ ഭക്തിയുടെ സേവനം അവർക്ക് സുനിശ്ചിതമായിട്ടുള്ളതാണ്. അവസാനം അയാൾ എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഇത് ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം, ഭഗവാൻ പറഞ്ഞു തരുന്ന ഈ വാണി ഭഗവത്ഗീത അത്രയും രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ്. അത് ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അവരെവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ വാണി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയും ലക്ഷ്യം. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച്ച മേ തസ്മാൻ ധന്യാപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന് പ്രിയങ്കരനാവാനായിട്ടുള്ള ഒരു വഴി എന്താണത്? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും അല്ലെ. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ട് മാറാനായിട്ട് നമുക്കൊരു വഴിയാണ് എന്ത്? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുക.
എങ്ങനെ വേണത്? പരമ്പരയിലൂടെ വേണം നമ്മളത് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ പരമ്പരയിലേക്ക് കടന്ന് നമ്മൾ ആ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഭഗവാൻ പറഞ്ഞില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ത് ഇത് ചെയ്യുന്നത്. ഇനി അടുത്തെന്താ പറഞ്ഞപ്പോ ഭഗവത്ഗീത കഴിയാണ്. ഇനി ഭഗവാൻ പറയുന്നത് അധ്യക്ഷതേച്ച ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടാസ്യാമീതി മേ മതിഃ. ഈ നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പരിപാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് തന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ഭഗവാൻ എന്താ പറയണത്? ഇത് പഠിക്കുന്നവര്, ഭഗവാനും അർജുനനും തമ്മിലുള്ള ഈ സംഭാഷണം പഠിക്കുന്നവരാണെങ്കിലോ ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇത് പഠിക്കുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. കച്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹം പ്രണഷ്ടേ ധനഞ്ജയ. കുന്തിപുത്ര ധനഞ്ജയ, കുന്തിപുത്രനായിട്ടുള്ള ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അർജുനനോട് ചോദിക്കാണ്, അജ്ഞാനത്താൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പൊ നീങ്ങിയില്ലേ? അപ്പൊ അർജുനന്റെ ഗുരുവാണ് അല്ലെ ഭഗവാൻ. ആരാണ് ഇപ്പോ? ഗുരുവാണ് അർജുനന്റെ. അപ്പൊ ആ ഗുരുവായിട്ട് ചോദിക്കാണ്, ഇപ്പൊ നിനക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ശരിയായിട്ട് മനസ്സിലാക്കിയില്ലേ? അപ്പൊ നിന്റെ കാഴ്ചപ്പാട് മാറിയോ എന്നറിയാൻ വേണ്ടിട്ടില്ലേ? കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു, നിനക്കിപ്പോ എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ഈ ഉപദേശിച്ചതെല്ലാം നിനക്ക് ശരിയായോ, ക്ലിയർ ആയോ എന്ന് അവിടെ ആര് ചോദിക്കാണ്? ഗുരു. അർജുനന്റെ ഗുരുവാണ് ഭഗവാൻ. ഭഗവാൻ അർജുനന്റെ ഗുരുവായിട്ട് ചോദിക്കാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറയാണ്, അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർ ലബ്ധ തത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറയാണ്, എന്താണ്? എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അതായത് ഇപ്പൊ എനിക്ക് എന്ത് കിട്ടി? എനിക്ക് മനസ്സിലായില്ല, എന്റെ ജ്ഞാനം വന്നു, എനിക്ക് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ എനിക്കിപ്പോ എന്റെ സംശയങ്ങളെല്ലാം മാറി, എന്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി. ഞാനിപ്പോ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി, എന്നെ ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാനിപ്പോ തയ്യാറാണ് എന്നിവിടെ അർജുനൻ ഗുരുവിനെ അറിയിക്കാണ്. പിന്നെ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഇത്യഹം വസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമശ്രൗഷ അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അപ്പൊ ഇപ്രകാരം അർജുനനും ഭഗവാനും തമ്മിൽ നടത്തിയ സംഭാഷണം ഞാൻ കേട്ടു. ഇത് എന്താണ്? അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അപ്പൊ എനിക്കത് എന്ത് സംഭവിക്കാണ്? എനിക്ക് കോൾമേർ കൊള്ളിക്കാണെന്ന് പറയുന്ന ആ സന്ദേശം കേട്ടിട്ട് വളരെയധികം സന്തോഷം ആർക്ക് അനുഭവിക്കാൻ സാധിക്കാണ്? അത്ഭുതം, രോമഹർഷം, സംവാദം കേട്ട് എനിക്ക് വളരെയധികം സന്തോഷം, അത്ഭുതകരമായിട്ടുള്ള സന്ദേശം കേട്ട് എന്നെ കോൾമേർ കൊള്ളിക്കുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ. പിന്നെന്താ പറഞ്ഞ? യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായ അടുത്ത ശ്ലോകമാണ് പറയുന്നത്. വ്യാസപ്രസാദാച്യുതവാനേതദ്ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാൽ കഥയഥാ സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് ആ പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പോ കൃഷ്ണനെ പറ്റിയിട്ട്, ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ആർക്ക് കിട്ടാണ് ഇവിടെ? സഞ്ജയൻ അത് കിട്ടിയത് ആര് കാരണം കൊണ്ടാണ്? സഞ്ജയനായ ഒരു ബോധ്യം വന്നത് ഗുരു കാരണം, മഹർഷി കാരണം കൊണ്ട്. അതായത് സഞ്ജയന്റെ ഗുരു വ്യാസമഹർഷി, അതായത് സഞ്ജയന്റെ ഗുരു അല്ലെ വ്യാസമഹർഷി. വ്യാസമഹർഷി കാരണം കൊണ്ടാണ് അത് ആർക്ക് സാധിച്ചത്? സഞ്ജയനെ സാധിച്ചത്. അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹത്തോടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം? ഗുരുവിന്റെ സഹായം വേണം. ആ ശിഷ്യ പരമ്പരയിലൂടെ, ഗുരുവിലൂടെ ആയിരിക്കും നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയൻ എന്ത് സാധിച്ചു? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്
അവസരം കിട്ടി. രാജൻ സംസൃത്യ സംവാദം ഇമം അത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ എന്നിട്ട് പിന്നെ ഇവിടെ ആരാ പറയുന്നത്? ഇവിടെ സഞ്ജയൻ രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രോട് പറയാണ്, കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ അത്ഭുതകരമായ പുണ്യ സംവാദം ഓർക്കും തോറും എന്താണ് ആനന്ദ പുളകിതനാകാണ് ഞാനെന്ന് രാജാവിനോട് പറയാണ്. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. അപ്പൊ കൃഷ്ണന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം അത് ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കാണ്, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകണം. അതൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാണ്? ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് അത് സാധിച്ചത്. അപ്പൊ അത് ഓർക്കും തോറും അത്ഭുതകരമായിട്ടുള്ള രൂപം. കാരണം ഏത് രൂപത്തിലേക്കാ കണ്ടത്? ഫസ്റ്റ് ഏതാണ് പറഞ്ഞത്? നമ്മള് വിശ്വരൂപത്തിൽ അല്ലെ? വിശ്വരൂപത്തിൽ കാണാൻ സാധിച്ചു, കാലരൂപത്തിൽ കണ്ടു, ചതുർഭുജ രൂപത്തിൽ കണ്ടു, ശ്രീകൃഷ്ണ രൂപത്തിൽ കണ്ടു. ഇതൊക്കെ കാണാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്. സഞ്ജയന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഇതൊക്കെ കാണാൻ സാധിച്ചത്. അപ്പൊ അതിങ്ങനെ ആലോചിക്കും തോറും അവിടെ എന്ത് സംഭവിക്കാണ്? ആ വിസ്മയം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സഞ്ജയൻ ഗുരുവിനെ ഓർക്കാണ് ഇവിടെ, ഗുരുവിനോട് നന്ദി പറയാണ്. കാരണം ഭഗവാനെ കാണാനായിട്ട് ഒക്കെ സാധിച്ചത് വിസ്മയകരമായിട്ടുള്ള വിസ്മയത്തോടെ ഭഗവാനെ വിസ്മയം വർദ്ധിക്കാണ് വരുന്നത്. ഭഗവാൻ ഓർക്കും തോറും ആ രൂപത്തെ ഓർക്കും തോറും വിസ്മയം വർദ്ധിക്കുന്നു. അത് സന്തോഷം കൊള്ളാണത്. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി ഭഗവാൻ എന്താ സഞ്ജയൻ എന്താ അവിടെ പറയുന്നത്? യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ സഞ്ജയന്റെ അഭിപ്രായം പറയാണ്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുള്ളത്? ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും ഉണ്ടാകുന്നത്. ഇതാണ് സഞ്ജയന്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് സഞ്ജയൻ അഭിപ്രായം പറഞ്ഞത്? ഭഗവത്ഗീത നമ്മൾ തുടങ്ങിയത് എവിടെയാണ്? ധൃതരാഷ്ട്ര ചോദ്യത്തിലൂടെ. എന്തായിരുന്നു ചോദ്യം? ധൃതരാഷ്ട്രവാച, ഓർമ്മയുണ്ടോ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ അവിടെ എന്റെ മക്കൾ എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിച്ചത്? ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിച്ചത്. അപ്പൊ സഞ്ജയൻ ഇവിടെ പറയുന്നത് എന്താണ്? എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉണ്ടാകുന്നത്. ഇതാണ് സഞ്ജയന്റെ അഭിപ്രായം. അപ്പൊ ധൃതരാഷ്ട്ര ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരാണ് ഇവിടെ ആര് കൊടുക്കുന്നത്? സഞ്ജയൻ കൊടുക്കുന്നത്. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എത്ര യോഗേശ്വരോ കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യം ഉണ്ടാകുന്നതും വിജയം ഉണ്ടാകുന്നതും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയാണ് ഇവിടെ. ഗീതാ മഹാത്മ്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായി ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുപാദം പോകാനായിട്ട് സാധിക്കും. ഗീതാധ്യയന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു.
മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാഭസി സ്നാനം സംസാരാമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഗീതാസു ഗീത കർത്തവ്യ കിമന്നേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തു നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഒരേ ഒരു ശാസ്ത്രം ഭഗവത്ഗീത മാത്രം മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താതി നിസൃതം ഗീതാഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യത്തെ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത. ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം. ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപിതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ ഗൗരപ്രമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് 18 ദിവസത്തെ ഭഗവത്ഗീത നമുക്ക് മുഴുവനാക്കാനായിട്ട് സാധിച്ചു അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ. എന്നിട്ട് 1-2 കാര്യങ്ങളൂടി നമുക്ക് പറയാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ക്വസ്റ്റ്യനിലേക്ക് പോയാൽ മതി. നമുക്ക് അത് പറഞ്ഞിട്ട് പോകാം. അപ്പൊ ലീവ് ചെയ്യണവര് ചെയ്യും. നാളെ മുതല് നമ്മളെ ലെവൽ 1 ക്ലാസ് ഇന്ന് കഴിഞ്ഞു. 18 ദിവസത്തെ ക്ലാസ് കംപ്ലീറ്റ്. നാളെ മുതൽ നമുക്ക് ലെവൽ 2വിന്റെ ക്ലാസ് തുടങ്ങാം. ഓക്കെ ആണോ? നമുക്ക് വേനലവധി ഇല്ല. അവധിയില്ല. നേരെ ലെവൽ 2 ക്ലാസ്സിലേക്ക് തുടങ്ങാണ് നമ്മള്. അപ്പൊ അതില് കുറച്ച് ലെവൽ 1ല് നമുക്ക് ഡെയിലി ക്ലാസ് ആണ് അല്ലെ? 18 ദിവസത്തെ ഡെയിലി ക്ലാസ് ആയിരുന്നു. അപ്പൊ ലെവൽ 2 ക്ലാസ്സില് കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത്. ഇതില് മൺഡേ ടു ഫ്രൈഡേ, തിങ്കൾ തൊട്ട് വെള്ളി വരെ നമുക്ക് ക്ലാസ് ആയിരിക്കും. തൊട്ട് വെള്ളി വരെ നമുക്ക് ക്ലാസ് ആയിരിക്കും. ശനി ഞായറും നമുക്ക് ഒരു ഇന്ററാക്ഷൻ സെക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ക്ലാസ്സിന് പകരം ഇന്ററാക്ഷൻ. അതായത് ഇതിലൊരു 20 പേര് 25 പേര് 25 പേര് വിചാരിക്കുക. നമ്മളിൽ എത്ര പേരുണ്ട്? ഒരു ആവറേജ് 150-170 പേരുണ്ട് നമ്മളില്. 150 കൂട്ടുള്ളൂ. നമ്മള് 25 തൊട്ട് 30 വരെ മാക്സിമം. അതിന്റെ അപ്പുറത്തേക്ക് എന്തായാലും പറ്റില്ല. അത്ര പേരുടെ ഒരു ഗ്രൂപ്പ് ആക്കും. ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ഗ്രൂപ്പ് പേപ്പർ ഗ്രൂപ്പ് ആക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് അത് ഗ്രൂപ്പ് ആക്കി കഴിഞ്ഞാല് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോ ഒരു 10-20-25 പേരുണ്ടാവും കറക്റ്റ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളും നോക്കി പറഞ്ഞൊക്കെ പോണത്. അല്ലാത്തവര് ബാക്ക്ഗ്രൗണ്ടില ഒന്നുമില്ല, നമുക്ക് കാണുന്നില്ല, അറിയുന്നില്ല, ഒന്നുമില്ല. അപ്പൊ നമുക്ക് എന്ന് വെച്ചാൽ ആവശ്യം ക്ലാസ് എല്ലാവർക്കും മനസ്സിലാവാൻ, നമ്മളൊന്ന് എല്ലാവരായിട്ടും ഒന്ന് ഇന്ററാക്ട് ചെയ്യാന്നൊക്കെയാണല്ലോ ആവശ്യം. അപ്പൊ നമ്മള് ശനി ഞായറും നമ്മുടെ സമയം അതിന് വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. അപ്പൊ നമ്മള് എന്നും 10 മണി വരെ നമ്മൾ ഓൾറെഡി ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് തന്നെ നമുക്കപ്പോ ഒരു 2 ദിവസം ആകുമ്പോ ഒരു ക്ലാസ്സുകാർക്ക് എത്ര മിനിറ്റ് നമുക്ക് വരും? അരമണിക്കൂർ വെച്ചെടുക്കാന്ന് വിചാരിക്കും. അരമണിക്കൂർ വെച്ചെടുത്തു കഴിഞ്ഞാല് എല്ലാവർക്കും സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇത്രയും പേരുണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ക്ലാസ്സിന്റെ ചെറിയൊരു ഡ്രോബാക്ക് വരുന്നത് അവിടെയാണല്ലോ. എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരം കിട്ടില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഒരാഴ്ചത്തെ ക്ലാസ്സുകളിലുള്ള സംശയങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ജനറൽ ആയിട്ട് എന്തെങ്കിലും ടോപ്പിക്കുകളായിരിക്കാം നമുക്കായ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്മള് ഈ വരുന്ന ശനി ഞായറും വരുന്ന ക്ലാസ്സുകളില്. അപ്പൊ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നമുക്കൊന്ന് ഇന്ററാക്ഷൻ കിട്ടും. എല്ലാവരായിട്ട് നമുക്ക് പറയാനും മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുള്ള അവസരം എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും സംസാരിക്കാൻ വേണ്ടിട്ട്, ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും സംസാരിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ സമയം നമുക്ക് രാവിലെ പകല് പറ്റുന്നവരുണ്ട് ഇതിലാരെങ്കിലും ഉണ്ടോ? എത്ര മണിക്കാണ് പകല് പറ്റുന്നവരുണ്ട്. പകല് പറ്റുന്നവരുണ്ട്. ബുദ്ധിമുട്ടാണ്. എല്ലാം എത്ര മണിക്കാണ്?
ജോലിക്ക് പോണ ആൾക്കാരുണ്ട്. പകല് പറ്റില്ല. പകല് പറ്റുന്നവരുണ്ടോ എന്ന് ചോദിച്ചതാണ്. അല്ലാത്തവരുടെ കാര്യം നമ്മളിപ്പോ പറയാണ്. ഇപ്പൊ പകല് പറ്റുന്നവരുണ്ടെങ്കിൽ എനിക്ക് ഒരു സെക്ഷൻ രാവിലെ പകലേക്ക് മാറ്റാൻ വേണ്ടി ചോദിച്ചതാ. ഇല്ലാന്ന് വെച്ചാൽ നമ്മുടെ സമയം എപ്പോഴാണ്? 8:30 തൊട്ട് 9, 9 തൊട്ട് 9:30, 9:30 തൊട്ട് 10. 3 ഗ്രൂപ്പ് ഒരു ദിവസം. പിറ്റന്നാളും 3 ഗ്രൂപ്പ്. അപ്പൊ 6 ഗ്രൂപ്പ് വരും നമുക്ക്. 6 ഗ്രൂപ്പ്. നമുക്ക് 6 ഗ്രൂപ്പ് എന്ന് പറയുമ്പോ ഏകദേശം എനിക്ക് തോന്നുന്നു 150 പേരായാലും 150 മാക്സിമം അല്ല, അത്രയും വരുന്നില്ലല്ലോ നമ്മളില്. അപ്പൊ എനിക്ക് തോന്നുന്നു കുഴപ്പമുണ്ടാവില്ല അങ്ങനെയാണെങ്കിൽ. അപ്പൊ നമ്മളെ അപ്പൊ ആ സമയത്തിനനുസരിച്ച് ഓരോരുത്തർ കയറാം. ഓരോ ഗ്രൂപ്പുകാരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പുകാർ ആ സമയത്ത് കയറിയാല് അത്രയും പേർക്ക് ആ സമയത്ത് ക്ലാസ് മീൻസ് നമ്മൾ ക്ലാസ് ആയിട്ട് എടുക്കില്ല. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലാസ്സുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ക്ലിയർ ചെയ്യാം, ചർച്ച ചെയ്യാം. പക്ഷെ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യണം, എല്ലാവരും പങ്കെടുക്കണത്. അങ്ങനെയാണെങ്കിൽ അത് സക്സസ് ആവുള്ളൂ അല്ലെ നമുക്ക്, അല്ലെ? നമ്മുടെ ലക്ഷ്യം ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭുക്കന്മാർക്ക് ചാൻസേ കിട്ടുന്നില്ല മിണ്ടാനായിട്ട്. ഒന്നാമത്തെ കാര്യം അവർക്ക് പിന്നെ കുറച്ച് മാതാജിമാർക്ക് പറ്റുന്നല്ല, എല്ലാവർക്കും പറയാൻ പറ്റില്ല. ഇത്രയും പേരില്ലേ നമ്മളിവിടെ, അതുകൊണ്ട് എല്ലാവർക്കും പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സമയം വെച്ചിട്ട് ചെയ്തൂടെ നമുക്ക്? നോക്കാം. 8:15 ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ 10 മണി വരെ പോകണ്ടല്ലോ നമുക്ക്. 10 മണി മാക്സിമം അല്ല നമ്മുടെ. അപ്പൊ 8:15 തുടങ്ങി കഴിഞ്ഞാല് 8:45, 9 അങ്ങനെ വെച്ചിട്ട് നമുക്ക് 9:45 ആകുമ്പോഴേക്കും നിർത്താൻ നോക്കാം. നമ്മള് ക്ലാസ് നിൽക്കണ പോലെ തന്നെ. ഹരേഷ്ണ മാതാജി, ഞാൻ ലെവൽ 2 കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സിൽ കയറുന്നുണ്ട്. ഞാൻ മാതാജിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്നെയും ഗ്രൂപ്പിലാക്കിക്കോളും. അത് ഇട്ടോളും മാതാജി. അപ്പൊ ഇത് വരും കേട്ടോ. അപ്പൊ അങ്ങനെ വന്നിട്ട് നമ്മളെ ഉദ്ദേശം ഇതാണ്. ഈ ഒരു സമയത്ത് അത് താല്പര്യമുള്ളവരെന്ന് പറയില്ല. ഞാൻ എല്ലാവരും കയറണമെന്നേ പറയുള്ളൂ. കാരണം ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, ചോദിക്കാനുണ്ട്, പറയാനുണ്ടെങ്കിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാം. ഇത് ഞാൻ നോക്കട്ടെ. കാരണം നമുക്ക് സമയം ബുദ്ധിമുട്ടാവണമെങ്കിൽ ഇപ്പൊ ഡെയിലി തന്നെ അല്ലെങ്കിൽ ഒരു 6 ഗ്രൂപ്പുകൾക്ക് 6 ദിവസേന ഓരോ സമയം വെച്ച് കഴിഞ്ഞാൽ ഡെയിലി കിട്ടുമല്ലോ. അങ്ങനത്തെ രീതിയിലാക്കാൻ പറ്റണമെങ്കിൽ അതും ഞാൻ ശ്രമിച്ചു നോക്കാം. ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുക്കാം നമുക്ക്. ഒന്നുകിൽ സാറ്റർഡേ സൺഡേ മാത്രം ചെയ്യാം, അതല്ലെങ്കിൽ ഡെയിലി പറഞ്ഞ പോലെ നമുക്ക് അരമണിക്കൂർ ഓരോ. അതാണ് സൗകര്യം മാതാജി, സൗകര്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡെയിലി 9:30 ആകുമ്പോഴേക്കും നമ്മളെ ക്ലാസ് നിർത്തിയിട്ട് ഓരോ ഗ്രൂപ്പുകാർക്കും ഓരോ ദിവസം അരമണിക്കൂർ. അങ്ങനെ മതിയോ? അതാണ് സൗകര്യം. അത് മതി. അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അപ്പൊ സാറ്റർഡേ സൺഡേ നമുക്ക് ഓഫ് വേണ്ട. അപ്പൊ ഡെയിലി ക്ലാസ് നടക്കും നമ്മളെ. അപ്പൊ ഇതെന്ത് ചെയ്തോണ്ടിരിക്കും? സാറ്റർഡേ സൺഡേ ഓഫ് എടുത്താൽ കുഴപ്പം എന്താണെന്നറിയാം നമുക്ക്. തിങ്കളാഴ്ച പിന്നെ ആരും ക്ലാസ് വരില്ല. നമുക്ക് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയായാലും വിരോധമില്ല. അപ്പൊ നമുക്ക് ഡെയിലി ഒന്നില്ലെങ്കിൽ ഓരോ ഗ്രൂപ്പുകാർക്കും ഓരോ ദിവസം അങ്ങനെ പോകാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതായാലും വിരോധമില്ല. എന്ത് വേണം? ഡെയിലി ക്ലാസ് ഉള്ളതാണ് മാതാജി നല്ലത്. ഡെയിലി ക്ലാസ് എന്തായാലും ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെക്ഷൻ, ഈ ഇന്ററാക്റ്റീവ് സെക്ഷൻ എങ്ങനെ വെക്കണം? അത് ഡെയിലി ഓരോ ഗ്രൂപ്പുകാർക്ക് വെക്കണോ അതോ നമുക്ക് സാറ്റർഡേ സൺഡേ ആക്കി വെക്കണോ? സാറ്റർഡേ സൺഡേ മതി മാതാജി, അതായിരിക്കും സൗകര്യം. എങ്ങനെ? സാറ്റർഡേ സൺഡേ സാറ്റർഡേ സൺഡേ ഇന്ററാക്ഷൻ വെക്കുന്നതായിരിക്കും അത് സാറ്റർഡേ സൺഡേ ആവുമ്പോ മടി വരും എല്ലാവർക്കും. പ്രത്യേകിച്ച് ക്ലാസ്സിലല്ലാതെ കേറുമ്പോഴേ പ്രത്യേകിച്ച് വരാനൊരു മടി വരും. ഡെയിലി ആവുമ്പോ എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഞാനൊരു ഇന്ററാക്ഷൻ വെക്കായിരുന്നു. 7 ഗ്രൂപ്പ് ആക്കുകയാണെങ്കിൽ ഓരോ ദിവസം ഓരോരുത്തർക്കായാലും കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ മൺഡേ ഇപ്പൊ ഒരു ഗ്രൂപ്പിനാണെങ്കിൽ അവർക്ക് ആ മൺഡേ മാത്രം ശ്രദ്ധിച്ച് കയറിയാൽ മതിയല്ലോ മാതാജി. അങ്ങനെ ആയാലും കുഴപ്പമുണ്ടാവില്ല. സൗകര്യം പോലെ ചെയ്യും. ക്ലാസ് കഴിഞ്ഞിട്ട് അപ്പൊ ക്ലാസ് ഇപ്പൊ നമുക്ക് 8:30 തൊട്ട് 9:15 വരെ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് 2:45 വരെ ആയിരിക്കും. രണ്ടാമത്തെ ദിവസം അപ്പൊ അവരെ ക്ലാസ് അന്ന് 9:45 വരെ ഉണ്ടാവും. മറ്റവരുടെ ക്ലാസ് മറ്റുള്ളവർക്കൊക്കെ 9:15 ആവുമ്പോ ലീവ് ചെയ്യാം. പിറ്റേ ദിവസം രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ ഒരു ഗ്രൂപ്പില് ഹരേഷ്ണ മാതാജി. അപ്പൊ ഗ്രൂപ്പിൽ കുറച്ച് ആൾക്കാരും കുറയൂലോ 7 ഗ്രൂപ്പ് ആക്കുമ്പോ, 7 ദിവസം ആവുമ്പോ നമുക്ക് എണ്ണം കുറയും. അതും ശരി. ക്ലാസ് ഇല്ലാതിരിക്കുമ്പോ ക്ലാസ്സിൽ കയറാൻ മടി വരും. പക്ഷെ ക്ലാസ് കഴിയുമ്പോഴാകുമ്പോ അഭിപ്രായങ്ങൾ പറയാനിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കും.
അതാ എന്റെ തോന്നല്. അതാണ് അത് ആ. ശരി. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് അത് മതി. പ്രത്യേകിച്ച് കയറാൻ ഇന്ന് അതല്ലേ എന്ന് വിചാരിച്ചിരിക്കും. അപ്പൊ സാറ്റർഡേ സൺഡേ അല്ലേ, അപ്പൊ മാറിപ്പോകും. അതാണ് ഇത് അത് ക്ലാസ്സിനോട് ശരിയാണ് മാതാജി, അത് ശരിയാണ്. ക്ലാസ് ക്ലാസ്സിനോടനുബന്ധിച്ച് ഉണ്ടാവുമ്പോ അതിനോട് കൂടെ നമ്മള് അപ്പൊ നമുക്ക് ഉറപ്പിച്ചു, നമുക്ക് ഡെയിലി ക്ലാസ് ആയിരിക്കും. അപ്പൊ എല്ലാ ദിവസവും അരമണിക്കൂർ ഓരോ ഗ്രൂപ്പുകാർക്ക് ആ ഗ്രൂപ്പ് തിരിച്ചിട്ട് നമുക്ക് പറയാം ഏതൊക്കെയാണെന്നുള്ളത്. ഒരു കാര്യം ചെയ്യാം, ഗ്രൂപ്പില് ഇട്ട് വെക്കും. ഇപ്പൊ നിങ്ങൾക്ക് മൺഡേ ടു ഫ്രൈഡേ സാറ്റർഡേ സൺഡേ വെച്ചിട്ട് ഫുൾ ഇടാം. അപ്പൊ അതിൽ ആരൊക്കെയാണ് തിങ്കളാഴ്ച പറ്റുന്നവര് ചൊവ്വാഴ്ച പറഞ്ഞത് പോൾ ഇട്ട് കഴിഞ്ഞാല് ഇരുന്നാ മതിയല്ലോ അപ്പോഴ് ക്ലാസ് കഴിഞ്ഞിട്ട്. അവരൊരു ഗ്രൂപ്പ് ആക്കാം. അപ്പൊ ആ ഗ്രൂപ്പുകാര് മാത്രം അന്ന് ഇരിക്കുക. പിറ്റത്തെ ഒരു അങ്ങനെ ചെയ്യും. അപ്പൊ നമുക്ക് എനിക്ക് എങ്ങനെ ചെയ്യണം എനിക്കും ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോ നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയി. പിന്നെ രണ്ടാമത്തെ കാര്യം, ക്വസ്റ്റ്യൻസ് വേണം നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഡെയിലി നല്ലതാ. നല്ലപോലെ പഠിക്കാൻ ഒരു അധ്യായത്തെ കുറിച്ച് അറിയാനും പറ്റും. അപ്പൊ നിങ്ങൾ രണ്ടും വേണം. നമ്മളെ ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസും വേണം. അതുകൂടാതെ നമുക്ക് ക്വിസ് ക്വസ്റ്റ്യൻസും വേണം. അത് രണ്ടും അപ്പൊ അത് ശരി. അപ്പൊ അത് നോക്കിയായി. പിന്നെ വന്നിട്ട് ക്വസ്റ്റ്യൻസ് വേണം. ഓക്കെ, ക്വസ്റ്റ്യൻസ് അപ്പൊ ശരിയായി. പിന്നെ ഇപ്പൊ നമ്മളെ ക്ലാസ്സുകളിൽ ലെവൽ 1 പോലല്ല, ലെവൽ 2 വരുമ്പോ നമ്മൾ കുറച്ചും കൂടി സീനിയേഴ്സ് ആയില്ലേ, അപ്പൊ കുറച്ചും കൂടി ശ്രദ്ധിച്ചൊക്കെ പഠിക്കണം. അപ്പൊ നമുക്ക് ഇനി ഭഗവത്ഗീതയുടെ വായനൊക്കെ തുടങ്ങും നമ്മള് ഏകാദശിയുടെ ദിവസം. അതിലെല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമോ? എന്താ മാതാജി ഒന്നുകൂടെ? ഏകാദശിയുടെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? ഭഗവത്ഗീത പഠിച്ചു തുടങ്ങിയില്ല, ഇപ്പൊ ഭഗവാന് സമർപ്പിക്കാം നമ്മൾ ഭഗവത്ഗീത. ഒരു 5 ശ്ലോകം വെച്ചിട്ട് ചൊല്ലാൻ പറ്റും എല്ലാവർക്കും? അപ്പൊ നിങ്ങള് ഒന്നാമത്തെ അധ്യായം പഠിച്ചിട്ടുണ്ടാവുമല്ലോ എല്ലാവരും? ഒന്നാമത്തെ അധ്യായം പഠിച്ച് അല്ലേ? ഒന്നാമത്തെ അധ്യായം അല്ലേ നിങ്ങൾ കഴിഞ്ഞ് രണ്ടാമത്തെ തുടങ്ങിയോ? ഒന്നാമത്തെ അധ്യായം പഠിച്ചു, രണ്ടാമത്തെ അധ്യായം 26 ശ്ലോകം. നമുക്ക് എന്ത് ചെയ്യാം? ഒന്നാമത്തെ അധ്യായം 5 ശ്ലോകം വെച്ച് എല്ലാവർക്കും ചൊല്ലാം. കുഴപ്പമില്ലല്ലോ. ഏകാദശി അന്ന് നമുക്ക് ചിലപ്പോ ക്ലാസ് വെക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മൾ ആ സമയത്ത് വെച്ച് പോകുമ്പോ ഇത്തിരി നേരത്തെ വെക്കേണ്ടി വരും നമ്മള്. കാരണം ഇത്രയും പേരുണ്ടല്ലോ, എല്ലാവർക്കും ചൊല്ലാൻ അവസരം കിട്ടണമെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ കുറെ സമയം ഒരു ദിവസത്തെ ക്ലാസ് ചൊല്ലലാക്കിയാലോ? അതാണ്. പക്ഷെ ഏകാദശിക്ക് ദിവസം മാത്രമേ പറ്റുള്ളൂ ചൊല്ലാൻ, അല്ലാത്ത ദിവസം നമുക്ക് ക്ലാസ് നടക്കണം. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാല്, ഏകാദശിയുടെ ദിവസം 7 മണിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നവര് നേരത്തെ പറയാം. അപ്പൊ എന്ന് വെച്ചാൽ 8:30 പറ്റുന്നവർ, കാരണം ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ ലേറ്റ് ആയിട്ടല്ലേ കയറാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലാത്തവര് നേരത്തെ കയറിയാല് നമുക്ക് അവര് ചൊല്ലി വരുമ്പോഴേക്കും മറ്റുള്ളവർ കയറി. കാരണം ഇപ്പൊ നമ്മൾ 150 പേരുണ്ടെങ്കിൽ എല്ലാവരും 5 ശ്ലോകം ചൊല്ലുമ്പോ സമയം പോവില്ല നമുക്ക്. അപ്പൊ അന്ന് ക്ലാസ് വെക്കുണ്ടാവില്ല. പക്ഷെ പകരം എന്ത് ചെയ്യാം? നേരത്തെ തുടങ്ങാം. നമുക്ക് നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാല് നമുക്കത് ചെയ്ത് 5 ശ്ലോകം മതി. നമുക്ക് പതുക്കെ നമുക്ക് കൂട്ടി കൊണ്ടുവരാം. പക്ഷെ ഇപ്പൊ നമ്മൾ പഠിച്ചിട്ട് ഭഗവാനെ സമർപ്പിക്കാം ഭഗവത്ഗീത. നമുക്ക് പറ്റുന്ന പോലെ, തെറ്റുന്നതൊന്നും വിഷയമില്ല, നമുക്ക് അറിയുന്ന പോലെ ഭഗവാനെ സമർപ്പിക്കാം. അത് ചെയ്യാം നമുക്ക്. അപ്പൊ അതും കുഴപ്പമില്ല. പിന്നെ വന്നിട്ട് പിന്നെ വേറെ എന്താണ് നമുക്ക് പറയാനുണ്ടായിരുന്നത്? ഒന്ന് ഒരാള് 5 വായിച്ചു കഴിഞ്ഞാൽ അടുത്തതാണോ അടുത്ത ആള് വായിക്കേണ്ടത്? അതെ, അടുത്ത 5 ഇപ്പൊ ഞാൻ ആദ്യത്തെ 5 വായിച്ചു, അടുത്ത മാതാജി വായിക്കും, അടുത്ത ആള് വായിക്കുക. അതിങ്ങനെ ഓരോരുത്തരും മാറി 5 ശ്ലോകം വായിക്കുക. അത് കഴിഞ്ഞ് അത് മുഴുവനും കഴിഞ്ഞു പോകുമ്പോ വീണ്ടും നമ്മൾ ഒന്നാമത്തെ അധ്യായം തന്നെ തുടങ്ങും. കാരണം നമ്മൾ രണ്ടാമത്തേക്ക് കടക്കുന്നില്ല, നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ അത്. അതുകൊണ്ട് ഒന്നാമത്തെ അധ്യായം തന്നെ വായിച്ചു പോകും. പക്ഷെ നമ്മുടെ ലക്ഷ്യം 18 അധ്യായം വായിക്കുക എന്നുള്ളതാണ്. പോകെ നമ്മളത് ചെയ്തു പോകും. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ആരും പിന്നിലേക്ക് ഞാൻ വായിക്കുമ്പോ തെറ്റുമല്ലോ, ഇതുകൊണ്ട് തെറ്റ് വരും. നമ്മൾ ആദ്യമായിട്ട് വായിക്കുമ്പോ എല്ലാവർക്കും സംഭവിക്കും, അറിഞ്ഞാലും തെറ്റും മാതാജി. അതൊക്കെ സ്വാഭാവികമാണ്. അതൊന്നും നമ്മൾ വിചാരിക്കണം. നമ്മൾ ഭഗവാനെ സമർപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ മാതാജി. മാതാജി, ഞാൻ ശോഭ വിജയൻ. എന്റെ ഗ്രൂപ്പിൽ ഒരു 2 പേര് ഇതെല്ലാം കേട്ടോണ്ട് ഒറ്റ ക്ലാസ് പോലും അവർ മിസ്സാക്കുന്നില്ല. പക്ഷെ ഫോണിൽ കൂടെ ഒന്നും ചെയ്യാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ മാതാജി ഒന്ന് പറയണമെന്ന് എനിക്ക് ആദ്യം പോലെ ആഗ്രഹമുണ്ട്. ക്വസ്റ്റ്യനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചാണ് ആൻസർ കേൾക്കുന്നത്. എന്നിട്ട് അവർക്ക് ഞാൻ മാർക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ ഞാൻ വിളിച്ചില്ല, എന്നെ ഇങ്ങോട്ട് വിളിക്കും അവര് 2 പേരും. മാതാജി ഒന്ന് നമ്പർ അയച്ചിടാവോ? അഞ്ജനമാതയ്ക്ക് കൊടുത്തിട്ടുള്ളൂ, നമ്മൾ നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ഞാനും ഇതുവരെ ക്ലാസ്സിൽ വീഡിയോയിൽ വന്നിട്ടില്ല. ഇന്ന് ലാസ്റ്റ് ഡേയിലേ വന്നിട്ടുള്ളൂ.
ഇനി അതൊക്കെ ലെവൽ 2 പിടിക്കും. അതിനാണ് ഈ 30 പേരെ 25 പേരെ ഗ്രൂപ്പ് ആക്കണത്. ഇത്രയും പേര് ഇരിക്കും എനിക്ക് മനസ്സിലാവില്ലല്ലോ. കുറച്ച് പേരെ മാത്രമേ ഞാൻ ഇങ്ങനെ ഒന്നും കണ്ടോണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ 25 പേരുടെ ഗ്രൂപ്പ് ആക്കുന്നത്. എനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മാതാജി ഞാൻ ഇത്രയും ദിവസം യൂട്യൂബിലാ കണ്ടത് മാതാജി. എന്റെ ഗുരു വന്ന് മഹാരാഷ്ട്ര ബോംബെയിലുള്ളതാണ്. ഇന്ന് എല്ലാം എനിക്ക് സമയം കിട്ടി. അപ്പം ഞാൻ ഇന്ന് 8:30 ഗ്രൂപ്പിൽ ഇന്ന് കയറിയിരിക്കുക. ബാക്കിയെല്ലാം ഞാൻ പഠിക്കുകയും ചെയ്തു. ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഞാനും എല്ലാ ക്ലാസ് കേൾക്കുന്നുണ്ട്. ഡെയിലി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യും. പക്ഷെ വീഡിയോയിൽ എന്നും യൂട്യൂബിൽ കണ്ട് എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ചെയ്തു കഴിഞ്ഞു. പ്രഭുവിന്റെ അടുത്ത് യൂട്യൂബിലെ ക്ലാസ്സും ഈ ക്ലാസ്സും തമ്മിൽ വല്ല വ്യത്യാസം തോന്നിയ പ്രഭുവിന്? ലൈവ് ക്ലാസ് എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടുണ്ടാണ് ഇതിൽ കയറാൻ പറ്റാതിരുന്നത്. അത് ഇന്ന് എങ്ങനെയോ സമയം കണ്ടെത്തി ഞാൻ ഇതിൽ കയറിയതാണ്. വളരെ യൂസ്ഫുൾ ആയിരുന്നു. അതെ, കാരണം വെച്ചാ യൂട്യൂബിലെ ക്ലാസ്സിന് ഒരു ജീവൻ ഉണ്ടാവില്ല. പക്ഷെ ഈ ക്ലാസ്സിൽ പക്ഷെ ഞാൻ യൂട്യൂബ് കണ്ട് എല്ലാ നോട്ട്സും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എഴുതിയെടുക്കാൻ പറ്റും. ഞാൻ ലൈവായിട്ട് എഴുതിയെടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുന്നുണ്ട്. മിക്കവാറും 10 കിട്ടുന്നുണ്ട്. 10 മാർക്ക്. വളരെ യൂസ്ഫുൾ ആയിരുന്നു. അത് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒരു ഡൗട്ട് കൂടെ ഭാഗവതം ക്ലാസ് യൂട്യൂബിൽ ഇടുന്നില്ലേ മാതാജി? 8 മണിക്കുള്ള ഭാഗവതം ക്ലാസ് 8 മണിക്കുള്ള ഇംഗ്ലീഷിന്റെ മാതാജി അല്ല, മാതാജിയുടെ 8 മണിക്ക് മലയാളം ഇല്ലേ? മലയാളം ഭാഗവത ക്ലാസ് 5:45 രാവിലെ. PDF ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. രാവിലെ 5:45 8 മണിക്ക് ഇംഗ്ലീഷിൽ 5:45 യൂട്യൂബിൽ കിട്ടുമോ നമുക്ക്? യൂട്യൂബിൽ കിട്ടും. പക്ഷെ യൂട്യൂബിൽ കിട്ടിയിട്ട് കാര്യമില്ല. ഞാന് രാത്രിയുള്ള ഭാഗവതത്തിൽ കേറുന്നുണ്ട്. 7:50 മുതലുള്ളതിൽ കേറുന്നുണ്ട്. എനിക്ക് രാവിലെ കൂടെ കേൾക്കാൻ പറ്റിയ രാവിലത്തെ കേറാൻ പറ്റിയ നല്ലതാണ്. കാരണം അതിലിപ്പോ നാളെ ക്ലാസ്സിൽ പറയാൻ പോണം. അതിൽ ക്വസ്റ്റ്യൻ ഇടാൻ പോവാണ്. ഇപ്പൊ ക്വസ്റ്റ്യൻ സിസ്റ്റം തുടങ്ങാൻ പോവാണ് അവിടെ. കാരണം വെച്ചാൽ ക്ലാസ് കുറച്ചും കൂടി നമുക്ക് ഇതാക്കാൻ വേണ്ടി. അപ്പൊ രാവിലത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരും കൊണ്ടുവരാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. മാതാജി ഞാൻ കേറുന്നുണ്ട് 5:45. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. നമ്മളിപ്പോ 1ാം ക്ലാസ്സിൽ നിന്ന് 2ാം ക്ലാസ്സിലേക്ക് പോവാണ്. എല്ലാവരും പാസ്സാവും. ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യാനുള്ള എല്ലാവർക്കും. ചെയ്യാത്ത ആരെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾ എല്ലാവരുടെ പേരും മൊബൈൽ നമ്പർ ഒന്നും കൂടി മെന്റർമാർക്ക് കൊടുക്കുക. കാരണം എന്തെങ്കിലും നിങ്ങൾ ഇനി ആ ഫില്ല് ചെയ്ത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവില്ല ആരെ പേരെ വിട്ടെന്നുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് പേരൊന്നും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ നമുക്ക് എളുപ്പമായി ഇപ്പൊ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കൊടുക്കാം. വേഗം കൊടുത്ത വേഗം സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ നാളെ തൊട്ട് നമുക്ക് ലെവൽ 2ന്റെ ക്ലാസ് നാളെ തുടങ്ങാം. നാളെ വീണ്ടും നമ്മൾ 1ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഇതിൽ ഫുള്ള് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ആരൊക്കെയാണ്? ഫുള്ള് എല്ലാ ദിവസവും ഞാൻ അറ്റൻഡ് ചെയ്തു. 18 ക്ലാസ് ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചില്ല എനിക്ക് പറ്റുമോ എന്നുള്ളത്. ഇപ്പൊ ഞാനും വിചാരിച്ചിട്ടില്ല 18 ദിവസം എടുക്കാൻ പറ്റും. നമുക്കൊന്നും ഉറപ്പുള്ള കാര്യമല്ല. അത് ആർക്കും അറിയാൻ പറ്റില്ല. അത് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു ഭയങ്കരം തന്നെയാണ്. എനിക്കത് പറ്റും മാത്രം നമുക്ക് നടക്കുള്ളൂ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇതൊക്കെ പിന്നെ ഈ 18 ദിവസത്തിന് മുന്നുണ്ടായിരുന്ന പോലെയാണ് നിങ്ങളുടെ മനോഭാവം. ഇപ്പൊ എന്തെങ്കിലും മാറ്റം വന്നു? കുറച്ചൊക്കെ മുഴുവനൊന്നും മാറിയില്ല. ഇനി സമയം എടുക്കും. കൂടുതൽ മാറ്റം വന്നിട്ടുള്ള ആർക്കൊക്കെ ഞാൻ പറട്ടെ. ഈ ജാനകി മാതാജി ഉണ്ടല്ലോ. അപ്പൊ മാതാജിക്ക് വന്നിട്ടുണ്ടാവും. നാരായണ പ്രഭുവിന് വന്നിട്ടുണ്ട്. അതായത് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറുന്നു, മംഗളാരതിയിൽ കയറി തുടങ്ങിയിട്ടുണ്ടല്ലോ. അവർക്ക് കുറച്ചും കൂടി ഫീൽ ചെയ്യുന്നുണ്ടാവും. ആണോ മാതാജി? ഞാൻ ഇന്ന് രാവിലെ 3 മണിയുടെ ഇതില് കയറി നോക്കി. എന്താണ് ജപത്തില്? എനിക്ക് വളരെ ഞാൻ അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞ അതിൽ കയറി നോക്കാൻ പോകും. അങ്ങനെ ഞാൻ അത് കയറി എനിക്ക് വളരെ ഞാൻ ശരിക്കും കുറച്ച് അതിന് സ്പീഡ് കൂടുതലാണ്. അത് എളുപ്പം എത്തുന്നില്ല. എന്നാലും നമുക്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞു. അതെ, അതായത് അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കയറുന്നവർക്ക് കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവും മാറ്റം. അല്ലാത്തവർക്ക് ഇപ്പൊ ക്ലാസ് മാത്രം കേൾക്കുന്നവരെക്കാളും ഇപ്പൊ ഭാഗവതം ക്ലാസ്സിൽ കയറി തുടങ്ങിയവർക്കും
പിന്നെ അതേപോലെ തന്നെ പ്രഭു ഉറങ്ങി രാവിലെ പതുക്കെ എഴുന്നേറ്റ് പ്രഭു അലാറം ഇട്ടോ, അലാറം വെച്ചിട്ട് ദൂരെ കൊണ്ടുവയ്ക്ക. നമ്മൾ എണീറ്റാൽ ഓഫ് ചെയ്യാൻ പാടുള്ള രീതിയിൽ കൊണ്ടുവയ്ക്ക. അപ്പൊ നമ്മൾ എഴുന്നേറ്റ് ഓഫ് ചെയ്യാം. അങ്ങനെ ഞാൻ 10 ദിവസം ഹോസ്പിറ്റലിൽ ഇരുന്ന ക്ലാസ് കേട്ടത്. അമ്മ ആശുപത്രിയിലായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ജന മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ ലെവൽ 2ന്റെ ക്ലാസ്സിൽ ഇംഗ്ലീഷിലേക്ക് മാറാൻ പറ്റുമോ? മാറാലോ. അതെങ്ങനെയാ? മെന്ററിന് പറയണോ? എങ്ങനെ ചെയ്യണ്ടേ? എവിടെ ഇട്ടാലും എനിക്ക് മെസ്സേജ് ഇട്ടാലും ഞാൻ അവരെന്നോട് പറയാം. അതെല്ലേ. അപ്പൊ അതിന്റെ ടൈമിങ്സ് ഡിഫറെന്റ് ആയിരിക്കും? ആയിരിക്കും. മാതാജി എനിക്കൊന്ന് നമ്പർ ഇട്ടെന്നാ മതി, അവിടെ നമ്പർ കൊടുക്കാം, അവർ വിളിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി, പറഞ്ഞോളൂ മാതാജി. കേൾക്കണ്ടോ? എനിക്കൊരു ഡൗട്ട്. അവ എന്താ വെച്ചാ, ഇപ്പൊ കൃഷ്ണൻ വന്ന് വിഷ്ണുവിന്റെ അവതാരമാണ്. അപ്പൊ കൃഷ്ണനാണ് സുപ്രീം ഗോഡ് എന്ന് എങ്ങനെ പറയുന്നത്? കൃഷ്ണൻ വിഷ്ണുവിന്റെ അവതാരല്ലേ? അല്ല മാതാജി, അവിടെ തിരിഞ്ഞു. അവിടെ തിരിഞ്ഞു. വിഷ്ണു കൃഷ്ണനിൽ നിന്ന് വന്നതാണ്. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് വിഷ്ണു വരുന്നത്. മാതാജി നമ്മുടെ 7ാമത്തെ അധ്യായത്തിൽ ഉണ്ടായിരുന്നോ? 7ാമത്തെ അധ്യായത്തിൽ ഞാൻ എല്ലാ അധ്യായത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ മാതാജി അതിൽ കേട്ടിരുന്നോ 3 വിഷ്ണുമൂർത്തികൾ ഭഗവാനിൽ നിന്ന് വന്നാണെന്ന് പറഞ്ഞിട്ട്? അതറിയാം. എന്നാലും എനിക്കൊരു ഡൗട്ട് എന്താ വെച്ചാൽ, വിഷ്ണുവിന്റെ അവതാരം എന്നല്ലേ പറയാ? കൃഷ്ണൻ, രാമൻ എല്ലാരും അതൊക്കെ പറയുന്നതല്ലല്ലോ. നമ്മളിപ്പോ ഇവിടെ പറയുന്നത് ആരെ പറഞ്ഞാണ്? ഇത് വിശ്വസിച്ചിരുന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇപ്പോഴാണ് ഇതിനെ കുറിച്ച് കൂടുതൽ അറിവ് കിട്ടുന്നത്. ഇതിന്റെ പ്ലസ് പോയിന്റ് അതാണ്. ഇപ്പൊ ഞാൻ പറയാം, രാവിലത്തെ ക്ലാസ്സിലുള്ളവർ പറഞ്ഞൊരു പോയിന്റ് ആണ്. അവരിൽ 2-3 പേര് പറഞ്ഞൊരു പോയിന്റ് ആണ്. അവര് കുറെ കാര്യങ്ങൾ ചെയ്ത് നോക്കി, പല സ്ഥലത്തും പോയി 2-3 വർഷം ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ലാസ്റ്റിലാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് അവർക്ക് ശരി ഇത് മനസ്സിലാക്കാൻ പറ്റിയത് കുറെ കാര്യങ്ങൾ. അതേപോലെ നമുക്കറിയില്ല കുറെ കാര്യങ്ങൾ നമ്മളെ ചുറ്റും പല രീതിയിലും അറിയുമല്ലോ. അതൊക്കെ നമ്മൾ കേട്ട് നമ്മള് ഭഗവത്ഗീത വെച്ചിട്ടാ പോണതില്ല, വേറെ ഒന്നുമില്ല, ഭഗവത്ഗീത മാത്രം. ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളിൽ അപ്പൊ അത് നമുക്ക് വിശ്വസിക്കാം. ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളല്ലേ, നമ്മൾ ഉണ്ടാക്കി പറയുന്നതല്ലല്ലോ ഒന്നും. മാതാജി ഭാഗവതത്തിൽ കേട്ടോളൂ, ഈ സംശയമൊക്കെ അവിടെ തീരും. സംശയം തന്നെ, സംശയമുണ്ട്. ഭാഗവതം വേണമെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ, പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്യാം. L2-ൽ സംശയങ്ങൾ തീരുമായിരിക്കും അല്ലേ മാതാജി? സംശയങ്ങൾ അപ്പോഴും തീരില്ല മാതാജി. കാരണം ഭഗവാൻ എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലേ വരുന്നുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന ആളല്ല ഭഗവാൻ. നമുക്ക് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഭഗവാനെ നമുക്ക് അറിയാൻ പറ്റുണ്ടോ? ദേവന്മാർക്കും ആർക്കും അറിയില്ല എന്ന് പറയാം. അപ്പൊ നമുക്കും അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഭഗവാൻ എന്താ ചിന്തിച്ച് പറയണെന്നുള്ളത് നമുക്ക് പോലും അറിയില്ല അല്ലെ ഭഗവാൻ. പക്ഷെ നമ്മളോട് ആചാര്യന്മാര് പറഞ്ഞുതരാണ് ഇത് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കാണ്. അപ്പൊ നമ്മള് പ്രാവശ്യം വായിക്കുമ്പോ 10 തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഭഗവത്ഗീത. നമ്മൾക്ക് ഒരിക്കലും മുഴുവനായിട്ട് ഭഗവത്ഗീത പഠിക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല. കാരണം ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾക്ക് നമ്മളെ ബുദ്ധി ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്രേ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് എന്താണ് അതിനുള്ള ബുദ്ധി ഭഗവാൻ തരുമ്പോ ആ സമയത്ത്, ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ ക്ലാസ്സിൽ ഓരോന്നും ചോദിക്കുമ്പോ നിങ്ങൾക്ക് അത് പറഞ്ഞുതരാൻ ആ സമയത്ത് ഭഗവാൻ തരുന്ന ബുദ്ധിയായിരിക്കും. എനിക്കതറിയില്ല. ഇത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചാൽ എനിക്ക് ഒന്നും അറിയില്ല. കാരണം ആ സമയത്ത് നമുക്കത് ഭഗവാനായിട്ട് തരുന്നിരിക്കുന്നത് ഓരോന്ന് പറയാനായിട്ട് ഇരുന്നിട്ട് നമ്മളെ കയ്യിലുള്ളതല്ലതൊന്നും. നമ്മൾ ഭഗവത്ഗീത ഒരു 10 പ്രാവശ്യം വായിച്ചാലും എത്ര പ്രാവശ്യം വായിച്ചാലും നമുക്ക് ഒരു ശ്ലോകം തന്നെ 10 പ്രാവശ്യം വായിക്കുമ്പോ 10 തരത്തിൽ നമുക്ക് തോന്നും ഇതിൽ ഇങ്ങനെ ഒരു അർത്ഥം ഉണ്ടോ എന്ന് നമ്മ അപ്പം ചിന്തിക്കും. കാരണം അത് ഭഗവാന്റെ വാക്കുകളല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് മുഴുവനും പഠിക്കാൻ പറ്റില്ല. പക്ഷെ ഇത് പഠിക്കും തോറും നമുക്ക് എന്താണ്, നമുക്ക് പല മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മളെ ലൈഫ് മാനുവലാണ് നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ ഭഗവത്ഗീത. നമ്മൾ പറഞ്ഞില്ലേ നമ്മളെ ജീവിതത്തിൽ ഇത് പ്രാക്ടിക്കൽ ആക്കേണ്ട കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. വേറെ ഒരു ഗ്രന്ഥത്തിന്റെ ആവശ്യമില്ല. ശരിക്കും ഈ ഭഗവത്ഗീത മാത്രം മതി നമുക്ക്. ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റുമ്പോ കൂടുതൽ ഇഷ്ടം ഉണ്ടാവും നമുക്ക്. അപ്പൊ ഇത് മാത്രം മതി ശരിക്കും, വേറെ ഒന്നും ആവശ്യമില്ല നമുക്ക്. അങ്ങനെ മാതാജി ഒരു സംശയം കൂടി, ഒറ്റ സംശയം. ഈ സഞ്ജയൻ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ആരെ സംബന്ധിച്ചാണ്? സഞ്ജയൻ ധൃതരാഷ്ട്ര മന്ത്രി. ധൃതരാഷ്ട്രയുടെ മന്ത്രിന്
സഞ്ജയ്? ഹരേ കൃഷ്ണ മാതാജി. ഈ നാളെ ഒരു കാര്യം തൊട്ട് പറയാം. വീണ്ടും ഇത് തന്നെയല്ല, നമ്മൾ ഒന്നാമത്തെ അധ്യായം തൊട്ട് തുടങ്ങുക. അപ്പൊ നമുക്ക് വീണ്ടും അവിടെ തന്നെ ചോദിക്കാം. അതൊക്കെ കുറെ പേരുണ്ടാവും. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞു. പറയട്ടെ. ഞാൻ ഈ ക്ലാസ്സിൽ കയറി എൻ്റെ അനുഭവം പങ്കുവയ്ക്കാനാണ്. ഞാൻ ഇതിൽ ജോയിൻ ചെയ്തിട്ട് ആദ്യത്തെ ക്ലാസ്സും രണ്ടാമത്തെ ക്ലാസ്സും കയറിയില്ല. അപ്പോൾ പിന്നെ നിരന്തരം അവിടെ നിന്ന് ഒരു മാതാജി വിളിക്കാറുണ്ടായിരുന്നു, എന്താ കയറാത്ത. അപ്പം ഇങ്ങനെ വിളിച്ച് വന്നപ്പോൾ ഞാൻ പിന്നെ ഈ കോളെ അറ്റൻഡ് ചെയ്യില്ല. അങ്ങനെ ആ മാതാജിയുടെ നിർബന്ധ പ്രകാരമാണ് ഞാൻ 3ാമത്തെ ക്ലാസ് മുതൽ കയറി തുടങ്ങിയത്. അത് ഇന്ന് 18 ക്ലാസ് പൂർത്തിയായി. അത് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഫോളോ അപ്പ് ആണ് ഈ ഒരു പ്രവർത്തനം കൊണ്ട് എനിക്ക് മനസ്സിലായത്. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല എങ്കിലും അയ്യോ അത് 2-3 ക്വസ്റ്റ്യൻസ് ആയാലും എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞ് വിളിക്കുകയും അല്ലെങ്കിൽ മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യാറുണ്ട്. ശരി, ഒരു പക്ഷേ ഇങ്ങനെ 2 തവണ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ക്ലാസ്സിൽ കയറില്ലായിരുന്നു. അപ്പം ഈ പ്രവർത്തനം ഇനിയും ഇതുപോലെ തുടർന്ന് പോകണമെന്നുള്ള ഒരു അപേക്ഷ. വലിയ സന്തോഷമുള്ള ഒരു കാര്യം പ്രഭു പറഞ്ഞത്. എനിക്കും അതേ അനുഭവമാണ് മാതാജി, എനിക്കും അതേ അനുഭവമാണ്. സൂം ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വെറുതെ ഇരിക്കുക ഞാൻ. അപ്പോഴാണ് ഷീജ, ലക്ഷ്മി, ഈ മാതാജി എന്നെ വിളിച്ചു. ഈ മാതാജിന്ന് പോലും പെട്ടെന്ന് വരുന്നില്ലായിരുന്നു എനിക്ക്. പക്ഷെ എന്നെ അതിലേക്ക് നയിച്ചു കൊണ്ടുവന്നു. അതുപോലെ തന്നെ എല്ലാം വളരെ കാര്യമായിട്ടാണ് ഇന്ന് വരെ അങ്ങനെയാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ച് പറയുക, എല്ലാം ചെയ്യും. നമുക്കുണ്ടല്ലോ ഭഗവാനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. നമ്മൾ ഒരു ദിവസം കയറിയില്ലെങ്കിൽ നമുക്ക് മടി വരും. പിന്നെ അപ്പൊ നമ്മൾ പിന്നെ കൂടെ തള്ളു വേണ്ടി വരും ചില കാര്യങ്ങൾക്ക്. അതാണ് ഡെയിലി. ഇപ്പൊ ഞാൻ പറയാറില്ലേ, ഈ മാതാജി എന്നും പ്രഭു പറഞ്ഞ പോലെ എന്നും വിളിക്കല്ലേ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കേറും ആദ്യം കുറച്ചു ദിവസം. പിന്നെ നമുക്കത് ഇഷ്ടമായിട്ട് മാറും. ഭഗവാൻ പിന്നെ നമുക്ക് അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. വൈദ്യ സാധന ഭക്തി എന്ന് പറയാം നമുക്കതിന്. ഇതിനൊരു പേര് പറയുന്നുണ്ട്. ക്ലാസ് 8:30 തുടങ്ങുന്നതിന് 5 മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചിട്ട് ഇപ്പൊ കേറേന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കേറുമായിരുന്നു. കൃഷ്ണ മാതാജി, ഇനി അടുത്ത വിളിക്കേണ്ട അവസരം ഉണ്ടാക്കാതെ എല്ലാവരും കയറാൻ നോക്കണം. ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ താല്പര്യം വന്നു. മാതാജിയുടെ ക്ലാസ്സും അറ്റൻഡ് ചെയ്തപ്പോ സംസ്കൃതം മനസ്സിലാകുമോ എന്നുള്ളൊരു സംശയമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മാറി. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, അല്ലെങ്കിൽ എല്ലാവരും പോകും. ഇപ്പൊ ഇനി അത് നോക്കിയിട്ട് എന്തെങ്കിലും മാതാജി എനിക്ക് ഒരു സംശയം ചോദിക്കണം. മാതാജി ഒരു സംശയം ചോദിക്കട്ടെ. നമ്മൾ ദ്വാപര യുഗത്തിൽ ശ്രീകൃഷ്ണൻ 125 വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ട് ഒരു ജരന്റെ അമ്പേറ്റ് മരിക്കുകയാണ്. അപ്പൊ ആ സംശയം ഒന്ന് എനിക്ക് തീർത്തു തരണം. അപ്പൊ ശ്രീകൃഷ്ണന് ജനന മരണം ഉള്ള ഒരാളാണോ? ഭഗവാൻ അങ്ങനെ അമ്പേറ്റ് മരിക്കുന്നില്ലേ? മാതാജി, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ സംശയം നമുക്ക് നമ്മളെ ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് വിടാം. മതിയല്ലോ? നമ്മളെ ഡിസ്കഷൻ ക്ലാസ് ഇത് പറയാനുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് തീരുന്ന സബ്ജക്റ്റ് അല്ലല്ലോ അത്. അതുകൊണ്ട് അവിടെ പറയാം നമുക്ക് കേട്ടോ. കുഴപ്പമില്ല. മാതാജി നോട്ട് ചെയ്ത് വെച്ചോളൂ. അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അറിയാത്തത് ഞാൻ ചോദിച്ചിട്ട് മാതാജി അറിയാൻ പറ്റുന്നത്, ഗ്രൂപ്പ് തിരിച്ച് എങ്ങനെ അറിയാൻ പറ്റുന്നത്? പറയാം. അത് ഞാൻ ഗ്രൂപ്പിൽ പോൾ ഇടാം. മാതാജി ഇട്ടുതരും. നോക്കട്ടെ കേട്ടോ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നോക്കിയിട്ട് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം നമുക്ക്. അല്ലെങ്കിൽ അതവിടെ നിൽക്കും. നമ്മുടെ 18ാമത്തെ അധ്യായത്തിന്റെ സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? സന്യാസവും ത്യാഗവും പൂജകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് പോലും വിശദീകരിക്കുന്നില്ല. മഹാത്മാക്കളെ പോലെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ശ്ലോകം 5ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? യജ്ഞം, ദാനം, തപസ് എന്നിവ ഉപേക്ഷിക്കരുത്. അവ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ്. ഇതെല്ലാം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്ന ഒന്നാണ്. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യണമെന്നാ ഭഗവാൻ പറഞ്ഞത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ കൊണ്ടുള്ള യജ്ഞങ്ങളെ ഉപേക്ഷിക്കണം. കൂടാതെ അനുഷ്ഠിക്കേണ്ടവർ കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മളത് ചെയ്തു പോകണം. നമുക്കതിൽ ആസക്തിയും പാടില്ല, ഫലം ഉദ്ദേശിച്ചുകൊണ്ടും ചെയ്യാൻ പാടില്ല അല്ലെ? പിന്നെ സാത്വികമായ ബുദ്ധി എന്താണ് സാത്വിക ബുദ്ധി? ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തത് എന്താണെന്നും അറിയാൻ. ഭയപ്പെടേണ്ടാത്തതും ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതൊക്കെ വേർതിരിച്ചറിയാൻ പറ്റുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി. 65ാമത്തെ എന്താ പറഞ്ഞിരുന്നത്?
എപ്പോഴും ഭഗവാനെ എപ്പോഴും എന്നെ ഭഗവാനെ ഓർക്കുക, എന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാനാകും. ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും ഭഗവാൻ ഓർക്കാനാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് നമ്മളോട്. വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഭഗവാൻ ഓർക്കുക അല്ലെ? ഭഗവാൻ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, പിന്നെ ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും, ഒരു സംശയവും ഇല്ലെന്നാ പറയുന്നത് അല്ലെ? അപ്പൊ എപ്പോഴും ഭഗവാൻ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക. ഭക്തി എന്ന് വെച്ചാൽ നമ്മള് സബ്ജക്ട് വരാനുണ്ട് എന്നല്ലേ പറയാ. സഞ്ജയൻ അവസാനം പറഞ്ഞ സഞ്ജയന്റെ അഭിപ്രായം എന്താ പറഞ്ഞത്? എവിടെ ശ്രീകൃഷ്ണനുണ്ട്, എവിടെ അർജുനനുണ്ട്, അവിടെ എവിടെ വിരാട് അസാധാരണ ശക്തിയും നീതിയുമുണ്ട്. എവിടെയാണോ അർജുനനുള്ളത് ഭഗവാനുള്ളത്, എവിടെയാണ് അർജുനനുള്ളത്, അവിടെയാണ് എന്തുള്ളത്? വിജയവും ശക്തിയും ഒക്കെ